മേഘസമപ്രഭം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം കേടകപാലധാരികശിരം കൃത്വാകദ്രേഷു ച ഭൂതപ്രേതപിശാചമാതൃസഹിതം മുണ്ടസ്രജാലം കൃതം വന്ദേ ദുഷ്ടമസൂരികാദിവിപദം സംഹാരിണി ഈശ്വരീ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കൊടുങ്ങല്ലൂരിലതമരും ഭദ്രേ മുരുകസേനയിൽ വാ തകതൈതൈ തകതൈതൈ വിഘ്നങ്ങൾ തീർത്തു നീ കടിയിൽ വാവ തകതൈതൈ തകതൈതൈ. പണ്ടു പണ്ടു ശ്രീലങ്കയിലന്ന് ഉണ്ടായൊരു സുന്ദരിയുമതന്ന് മണ്ടോദരി എന്നതു പറയുന്ന രാവണനുടെ സഹധർമ്മിണിയെന്നും രചനയ ഇവളുടെ ഉത്ഭവ കഥയിതു പറയാം കേൾക്കുന്ന തകതൈതൈ. തകതൈതൈ കൊടുങ്ങല്ലൂർ അമ്മേക്ക നീയാരുള്ളു തകതൈതൈ. തകതൈതൈ കലയേറും പാൽ കടലു കടഞ്ഞ് ദിവ്യ വസ്തുക്കൾ പലതുമ തന്ന് മലമ്പോട്ടു ഉയർന്നതിൽ ഒരു പെണ്ണ് കലയേറുന്നവളാണ് സുലേക്ഷണ. അവളെ കണ്ടുടനതിവേഗം ഗത്വാങ്കന്ന മൂർത്തികളിൽ തകതൈതൈ. തകതൈതൈ മൂവരും ചേർന്ന് ദാനം ചെയ്ത് തകതൈതൈ. തകതൈതൈ കുമാരനതിന്ന് സ്വന്തം തപമതിനായിട്ടന്ന് ശ്രീകൈലാസ വഴിക്കവരന്ന് സുലക്ഷണയെ കൂട്ടിയതന്ന് ചെന്നൊരു നേരം ശിവനെയും പാർവതിയെയും കണ്ട് തകതൈതൈ. തകതൈതൈ തകകുനി ചന്ദുവ നങ്ങി നിന്നു തകതൈതൈ. തകതൈതൈ ഗന്ധർവ കുമാരനതിന്ന് പാർവതി ദേവിക്കായിട്ടന്ന് സുലക്ഷണയെ നൽകിയതന്ന് ദാസിയതായതു നൽകിയതന്ന് ഗത്വാങ്കൻ തീരിച്ച
തിരിച്ചതു പോന്നു തപമതു ചെയ്വതിനായി തകതൈതൈ സുലേക്ഷണ അവിടേക്കിടുന്നു തകതൈതൈ തകതൈതൈ അങ്ങിനെ അവളവിടെ കഴിയുന്നു അങ്ങിനെ ദിനരാത്രങ്ങളും വന്ന് അങ്ങിനെ ഓരോ ദിവസമതിന്ന് ഭംഗമൊഴിച്ചതു പറയുകിലിന്ന് മൃദുശാലത്തിനു പോയൊരു പാർവതി പുടവ മറക്കുന്നു തകതൈതൈ തകതൈതൈ സുലേക്ഷണ നോക്കി പറഞ്ഞ തന്നെ തകതൈതൈ തകതൈതൈ ഓടി പുടവയെടുപ്പതിനായി ചാടി പൂണ്ട് സുലേക്ഷണ പോയി ഓടി ഓടി പള്ളിയറയിലായി പുടവ എടുത്തു തുടങ്ങുകയായി പരമേശൻ ശിവനുടനടി പെൺമണിയെ കാണുകയായി തകതൈതൈ തകതൈതൈ കയറി പീഡിച്ചു പൂണർന്നവളെ തകതൈതൈ തകതൈതൈ ശിവനുമതായി രമിച്ചവളന്ന് അവടവിടന്ന് തിരിച്ചതു പോന്ന് പാർവതി ദേവി ചാരയതന്ന് സുലക്ഷണയും എത്തിയതന്ന് മലകണ്ണുകളാൽ പർവ്വത മകളതു കാര്യമിതറിയുന്നു തകതൈതൈ തകതൈതൈ സുലേക്ഷണ നോക്കി പറഞ്ഞ തന്നെ തകതൈതൈ തകതൈതൈ എന്നുടെ കാന്തനുമൊത്തു രമിച്ച് എന്നുടെ പണ്ടിയറയിൽ ചെയ്യിച്ച് വഞ്ചന കാട്ടിയ വഞ്ചകി നിന്നെ ശപിച്ചിടുന്നേ തന്നെ നീയൊരു മണ്ഡൂകമതായി കുളമതി തന്നെ വസിക്കട്ടെ തകതൈതൈ തകതൈതൈ പാർവതി ദേവിയും ശാപമേകി തകതൈതൈ തകതൈതൈ മണ്ഡൂകാകൃതി പൂണ്ടവളായി ജലത്തിനു വന്നു കിടപ്പതുമായി ആണ്ടുകളങ്ങിനെ ഏറെയതായി കാലമിതങ്ങിനെ ഏറെയതായി അക്കാലം മയലെന്നൊരു വീരൻ ശിവവചനത്താലെ തകതൈതൈ തകതൈതൈ തപമേന്തി കാലം കാലിച്ചിടുന്നു തകതൈതൈ തകതൈതൈ അസുരശില്പിയമ്മയനെന്നൊരുവൻ പരമേശ്വരനെ ഭജിക്കുന്നൊരുവൻ പെൺകുഞ്ഞുണ്ടാവാനതുമയനും തപമൊട്ടു തന്നെ നടത്തിയ മയനും ശിവപാർവതിമാർ മയനുടെ ചാരയറെത്തിയതന്നേരം തകതൈതൈ തകതൈതൈ കണ്ടൂതേ നിഞ്ഞുമായനുമന്തി തകതൈതൈ
തകതയിലെ പീലി കലർന്നതു ശിവനുമതന്ന് മയനോടായുര ചെയ്തതുമന്ന് പെൺകുഞ്ഞൊന്നു നിനക്കായിന്ന് പാർവതിയാലെ ഏകാമിന്ന് എന്നുര ചെയ്ത് പാർവതിയോട് പറഞ്ഞത് ശിവനന്ദി തകതയിലഹിയ തകതഹിരഹി കാര്യം ഗ്രഹിച്ചുകി വിജയന്ത് തകതഹിരഹി തകതഹിര കുളമതി ചാരെ അന്നവരെത്തി ശാപനിവർത്തി അന്നു നടത്തി മുക്തി ലഭിച്ച് സുലേക്ഷണയെത്തി പാർവതിയൊത്തു സുലേക്ഷണയെത്തി സുലേക്ഷണയെ മയനുമകളായി അന്നു കൊടുക്കുന്നേ തകതഹിരയെ തകതഹിരയെ പാർവതി ദേവിയും അപ്പോൾ തന്നെ തകതഹിരയെ തകതയിലെ മണ്ടൂരാകൃതി പൂണ്ടവളായി ജലത്തിനു വന്നു കിടപ്പതുമായി ആണ്ടുകളങ്ങിലേറെയതായി അതിനാൽ അന്നൊരു നാമമതേകി മണ്ടോദരി എന്നുള്ളൊരു നാമം പാർവതി അന്തേകി തകതയിലെ തകതയിലെ മകരൂപാകളായി കൊടുത്തിടുത്തു തകതയിലെ തകതയിലെ മണ്ടോദരി മയപുരമതിലന്ന് പിണ്ടലൊടിഞ്ഞു വളർന്നവളന്ന് സൗന്ദര്യറാണിയായതു തന്നെ 14 സുന്ദരി തന്നെ സുന്ദര കോമള വല്ലിയതായവള വിടവസിക്കുന്നു തകതയിലെ തകതഹിരൈ കാലചക്രങ്ങളും തകതഹിരൈ